കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും വായിച്ച് നോക്കിയിട്ട് വേണം ഇത് തുടങ്ങാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചാൽ അപ്പോൾ ഇവിടെ ഇങ്ങനെ നീക്കിയിട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ എന്തെങ്കിലും പൊന്നിച്ചാൽ നമുക്ക് ഈ ബാസ്ക്കറ്റ് കിട്ടും. ഇവിടെയാണ് നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ മീനിൻ്റെ ചിക്കൻ്റെ ഓയിലോ നെയ്യോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ അടിയിലത്തെ ബാസ്ക്കറ്റിലോട്ടാണ് പോവുക. അപ്പോൾ ഇത് വാഷ് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ, ബർഗർ, സോസേജ്, സമൂസ, സ്റ്റീക്ക്, ഫിഷ്, പിസ്സ, ബ്രോക്കോളി, കേക്ക്, പിന്നെ പ്രീ ഹീറ്റിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഓൺ ചെയ്തപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ, ബർഗർ, സോസേജ്, സമൂസ, സ്റ്റീക്ക്, ഫിഷ്, പിസ്സ, ബ്രോക്കോളി, കേക്ക്. പിന്നെ ടെമ്പറേച്ചർ കൂട്ടണമെങ്കിൽ ഉണ്ട്. പിന്നെ ടൈം കൂട്ടാനും ടെമ്പറേച്ചർ കുറക്കാനും ടൈം കുറക്കാനും. പിന്നെ പ്രീ ഹീറ്റ്, സ്റ്റാർട്ട്, ക്യാൻസൽ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ്. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ചെയ്ത് അപ്പോൾ ഇത് പൊരിക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. പിന്നെ ഇത് ഈ എയർ ഫ്രൈയുടെ 4 സൈഡിലും ഒരു കുറച്ച് ഡിസ്റ്റൻസ് വെക്കണം. എന്നാലേ അതിന് എയർ സർക്കുലേഷൻ ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോഴേ ആ കറക്റ്റ് ആയിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളൂ. നമുക്കിത് പ്രീ ഹീറ്റ് ചെയ്യാം. ഇത് ഓൺ ചെയ്തിട്ട് ഇവിടെ പ്രീ ഹീറ്റ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് 3 മിനിറ്റ് ആകും. എന്നിട്ട് നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് എൻ്റെ ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ സൗണ്ട് വന്നു. നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം. നമുക്കിതിലോട്ട് ഫ്രഞ്ച് ഫ്രൈസ് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ഇത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്താൽ 14 മിനിറ്റ്സിൻ്റെ 180 ഡിഗ്രി സീൽ വരും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് പകുതി ആയി കഴിഞ്ഞാൽ ഒരു സൗണ്ട് വരും. അപ്പോൾ നമുക്ക് ഇത് ഷേക്ക് ചെയ്യാനുള്ള സമയമാണ്. എന്നിട്ട് അത് എടുത്തിട്ട് സ്പൂൺ വെച്ചോ അതോ ഹാൻഡ് വെച്ചോ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ട് തിരിച്ചിട്ടുന്നതിനകത്തേക്ക് വെക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് ടൈമും ടെമ്പറേച്ചറും കൂട്ടാനും കുറക്കാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിത് 10 മിനിറ്റ്സ് ആയി. ടെമ്പറേച്ചറും വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ കുറക്കാവുന്നതാണ്. അപ്പോൾ 7 മിനിറ്റ്സ് ആയിട്ട് നമുക്ക് ഷേക്ക് ചെയ്ത് എടുക്കാം. ഇവിടെ 6 മിനിറ്റ്സ് ആയപ്പോൾ ഇവിടെ ഷേക്ക് വന്നിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓഫായി. നമുക്ക് അപ്പോൾ അത് നമ്മൾ തിരിച്ചു വെച്ചപ്പോൾ താനെ സ്റ്റാർട്ടായി. അപ്പോൾ ഇതിന് 1 മിനിറ്റും കൂടി ഉണ്ടാവാൻ. ഇഷ്ടം
സൂപ്പറാവും. സൗണ്ട് വേറുണ്ടോ? സൂപ്പർ. അതുകൊണ്ട് സൂപ്പർ ടേസ്റ്റി സൂപ്പർ. അപ്പോൾ ഇത് വാങ്ങാൻ ആമസോണിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.